അളിയ മലക്കോട്ടെ എങ്ങനെ ഉണ്ടായിരുന്നു അളിയ? ഒന്നും പറയണ്ട, ഇന്ന് പിണ്ടമുളകി. അത്രയ്ക്കും തിരക്കായിരുന്നു അളിയ? തിരക്കായിരുന്നു വന്നോ. 4.5 മണിക്കൂർ നിന്നിട്ടാണ് പമ്പ അടക്കാൻ കഴിഞ്ഞത്. 4.5 മണിക്കൂറോ? അളിയ മല കയറി മരക്കൂട്ടം വരെ കുഴപ്പമില്ലായിരുന്നു. അത് കഴിഞ്ഞ് 10 മണിക്കൂർ എടുത്ത് സന്നിധാനത്തെത്താൻ. നിങ്ങളോട് എനിക്ക് വരണമെന്നുണ്ടായിരുന്നു അളിയ, പക്ഷെ എന്ത് ചെയ്യാനാ, ഞാൻ ഒരു ക്രിസ്ത്യാനിയല്ലേ. അയ്യപ്പന്റെ മുന്നിൽ നിന്റെ മതമെന്നോ എന്റെ മതമെന്നോ ഇല്ല. അയ്യപ്പൻ എല്ലാരും തുല്യരാ. മതവും രാഷ്ട്രീയവും ഒക്കെ മനുഷ്യർക്കിടയിലാടാ. അടുത്ത പ്രാവശ്യം നീയും വാ, നമുക്ക് ഒരുമിച്ച് പോവാ, ഇല്ലേടാ? അളിയ മണിക്കൂറോളം ക്യൂ നിന്ന് ആ 18 പടിയും ചവിട്ടി സന്നിധാനത്തെത്തി അയ്യപ്പനെ കാണുന്ന ആ 2 സെക്കൻഡ് സമയം അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ആ സമയത്ത് അയ്യപ്പനും നമ്മളും